ഇതാണോ ഇവിടത്തെ സാറ്? നിരഞ്ജനയുടെ സഹായത്തിനായി മോളിക്കുട്ടി എത്തുന്നു. കാർത്യായനിയെ അന്വേഷിച്ചെത്തുന്ന ഫൈസിക്ക് ആംബ്രോസിൽ നിന്നും അർച്ചനയുടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നു. റോസ്മലയിലെത്തുന്ന ഫൈസിയോട് എല്ലാം തുറന്നു പറയുന്ന രാജപ്പൻ. രാത്രിമഴ തുടരുന്നു. എന്റെ അറിവിൽ അർച്ചന വിവാഹിതയല്ല. ഞാൻ പറയാം സാറേ, ജീവനെ ഭയന്നിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അവൾക്ക് അവിടെ ഒരു പയ്യനുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. അവന്റെ ആളുകളുടെ ഭീഷണി ഭയന്ന ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അർച്ചനയുടെ കുഞ്ഞിന്റെ അച്ഛനാര്? വലിയൊരു വീട്ടിലെ പയ്യനാ സാറേ. സാറ് കൂടുതലൊന്നും ചോദിക്കരുത്. അയാൾക്കൊരു പേരില്ലേ? സുധീഷനാ സാറേ. അർച്ചന പ്രഗ്നന്റായ വിവരം സുധീഷിന് അറിയാമോ? ഇല്ല, പക്ഷേ അവന്റെ വീട്ടുകാർക്കറിയാം. ഓ സാറേ, ഞാനും എന്റെ കുടുംബവും അവരെ ഭയന്നാണ് ഇവിടെ ജീവിക്കുന്നത്. സുധീഷിന്റെ അച്ഛനാരാ? രാജപ്പൻ ആരെയാ പേടിക്കുന്നത്? പേടിക്കണം സാറേ. പറയച്ച, എന്തിനു പേടിക്കണം? കേറി പൊടിയാത്ത് നിക്കെ, നിങ്ങൾ പറ. എസ് പി വിശ്വനാഥൻ. സാറ് നിന്നേ, എല്ലാം ഞാൻ പറയാം. സാറേ ദ്രോഹിക്കല്ലേ സാറേ. സാറി വിവരം പുറത്തുവിട്ട നാലുപേരുടെ മരണത്തിന് സാറായിരിക്കും കാരണക്കാരൻ. ഞങ്ങളയാൾ ചുട്ടു കാറ്റി പറത്തു. ഈ കേസുമായിട്ട് സാർ അതിനെ കൂട്ടിച്ചേർക്കരുത്. എനിക്കിത് പുറത്തു പറയാൻ പറ്റില്ലെന്ന് രാജപ്പൻ അറിയില്ലേ? സുധിയുമായി എല്ലാ ബന്ധവും അവസാനിപ്പിച്ച അവള് ഞങ്ങളുടെ കൂടെ വന്നേ. അവന്റെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷമാ അവൾ ഗർഭിണിയാണെന്ന് അറിയുന്നേ. അവൾ അവനെ വിളിച്ചത് അവന്റെ കല്യാണ തലേന്നായിരുന്നു. പക്ഷേ അവൾക്ക് അവനെ കിട്ടിയില്ല. വക്കീലിന്റെ മോനാ ഫോൺ എടുത്തത്. അങ്ങനെ അവര് വിവരം അറിയുന്നത്. അപേക്ഷ നടത്താൻ വിശ്വനാഥൻ സാർ ആവശ്യപ്പെട്ടു. അതിന് കഴിയാതെ വന്നപ്പോഴാ പ്രസവിക്കാൻ സമ്മതിച്ചത്. കുഞ്ഞിനെ അവർ കൊടുക്കാനും സമ്മതിച്ചു. ആറാം മാസം അവളെ ഞാൻ കാർത്തികനയുടെ വീട്ടിൽ കൊണ്ടു ചെന്ന് നിർത്തി. എന്തോ സംശയം തോന്നി വിശ്വനാഥൻ സാർ വന്നു. അതറിഞ്ഞ് കാർത്തികനെ അവളെ അവിടുന്ന് മാറ്റിക്കളഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് അർച്ചന പോയി സാറേ. വിശ്വനാഥൻ സാറിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ അർച്ചനയുടെ ഗർഭം കള്ളക്കഥയാണെന്ന് എനിക്ക് പറയേണ്ടി വന്നു. അവരത് വിശ്വസിച്ചു. അർച്ചനയെക്കുറിച്ച് കേട്ടത് കള്ളമാണെന്നാണോ വിശ്വനാഥൻ സാറ് ഇപ്പോൾ വിശ്വസിക്കുന്നത്? അതെ സാറേ, കാശ് തട്ടാൻ ഞാൻ പറഞ്ഞ കള്ളക്കഥയാണെന്നാ ഇപ്പോൾ കരുതുന്നത്. അർച്ചന പ്രസവിച്ചെന്നും കുഞ്ഞു നഷ്ടമായെന്നും പറഞ്ഞാൽ വിശ്വനാഥ് സാറിനെ കൊന്നുകളയും. ഞാൻ പോലീസിലൊന്നും പരാതി കൊടുക്കാത്തതിന് കാരണം അതാ സാറേ. പിന്നീട് അർച്ചന സുധിയെ വിളിക്കാനേ ശ്രമിച്ചിട്ടില്ല? ഇല്ല സാറേ, അവന്റെ വിവാഹ വാർത്ത അറിഞ്ഞതോടെ അവൾ പിന്മാറിയതാ. കുഞ്ഞിന്റെ പ്രതീക്ഷയിലാ അവൾ ജീവിച്ചത്. കാർത്യായനിയുടെ കയ്യിൽ നിന്ന് അർച്ചന എങ്ങോട്ട് പോയിന്ന് നിങ്ങൾക്കറിയില്ലേ? ഇല്ല സാറേ, അവളെ കണ്ടെത്താൻ ഞാൻ കുറെ ശ്രമിച്ചതാ. അന്വേഷണം നന്നായിട്ട് നടക്കുന്നുണ്ട്. കാർത്യായനി താമസിയാതെ പോലീസിന്റെ കയ്യിൽപ്പെടും. പിന്നെ വിശ്വനാഥൻ സാറിന്റെയോ മകന്റെയോ പേര് മറ്റാരോടും നിങ്ങൾ പറയരുത്. നിങ്ങൾക്കത് ദോഷം ചെയ്യും. മക്കളെ അത് പറഞ്ഞ് മനസ്സിലാക്കണം. ഇനി അവർ വാ തുറക്കില്ല സാറേ. ശരി, എന്തെങ്കിലും വിവരം ഉണ്ടായാ ഞാൻ അറിയിക്കാം. ശരി സാറേ. ഇത്തരം കേസിനൊക്കെ പോലീസ് അത്രയേ വില കൽപ്പിക്കൂ. കുടുംബത്തിൽ പറഞ്ഞൊരു കുഞ്ഞിനെയാണ് തട്ടിക്കൊണ്ടു പോയതെങ്കിൽ വാർത്ത എപ്പോഴേ പുറംലോകം അറിഞ്ഞേന്. പോലീസ് നാലു പാടും പാഞ്ഞു നടന്നേന്. ഇതിപ്പോ ഒരു പരാതി കൊടുത്തു, അതവര് വാങ്ങിവെച്ചു, അന്വേഷണവും നടത്തി, അത്രയേ ഉള്ളൂ. അങ്ങനെയൊന്നും അല്ലമ്മേ, പോലീസ് ഇപ്പോഴും കേസ് അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണം അവസാനിപ്പിച്ചു എന്ന് അവർക്ക് പറയാൻ പറ്റുമോ? അവരീ പല്ലവി തന്നെ പറയും. അടുത്ത കേസ് വരുമ്പോ അവരുടെ ശ്രദ്ധ അതിലേക്ക് പോകും. ഇതൊരു നിസ്സാര സംഭവമായിട്ട് എഴുതി തള്ളാൻ പറ്റില്ല എന്ന് ആരു പറഞ്ഞു? വലിയ സംഭവം തന്നെ.
പക്ഷേ കുത്തിപ്പൊക്കാൻ ആള് വേണം. ഇവൾക്കതിനാരാ ഉള്ളത്? കൊച്ചിന്റെ തന്തയ്ക്ക് പുറത്തു വരാൻ പറ്റുമോ? അറിഞ്ഞാ തന്നെ അയാള് സന്തോഷിക്കല്ലേ ഉള്ളൂ. പോലീസിന് ഇതൊക്കെ അറിയാം. അതറിയാതെ ഇറങ്ങിത്തിരിച്ച് ഇവള് മാത്രം നാണക്കേട് തിരിച്ചറിയുന്നില്ല. അമ്മ നിർത്തുന്നുണ്ടോ? എന്റെ ചെവിയിൽ കേൾക്കുന്നതിന് ഞാൻ മറുപടി പറയും. ഇതുവരെ പ്രതികളിൽ ആരെങ്കിലും പിടിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇനി അഥവാ പിടിച്ചാ തന്നെ കൊച്ചു പല കൈമറിഞ്ഞു പോയിട്ടുണ്ടാവും. അവരൊക്കെ വെറും ഇടനിലക്കാരാ. ഒന്നും അറിയാതെ ആരും കാശെറിയില്ല. ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്കിയ നല്ലത്. ഇനി നീ ഇവളെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് യാതൊരു കാര്യമില്ല. എവിടേക്കാണെന്ന് വെച്ചാ ഇവളെ നീ കൊണ്ടാക്ക്. ഇതുവരെ നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. ഇനി ഞാൻ സമ്മതിക്കില്ല. അമ്മ ഇങ്ങനെ ദയയില്ലാതെ സംസാരിക്കരുത്. ദയ കാട്ടാൻ എന്റെ ആരാ ഇവള്? എനിക്കിവള് ആരുമല്ല. നീ വല്ല സാമൂഹ്യ സേവനവും നടത്തുന്നുണ്ടെങ്കിൽ അത് വീടിന് പുറത്തു മതി. ഇതുപോലെ ഒരുപാടെണ്ണത്തിന് നിനക്ക് കിട്ടും. അമ്മേ, അമ്മ തന്നെയാ. കുറച്ച് നാണോ മാനോ ഉള്ള ആരും ഇതുപോലൊരു വീട്ടിൽ നിൽക്കില്ല. അത് പിന്നെ എങ്ങനെയാ? ഇത് രണ്ടും ഉണ്ടായിട്ട് വേണ്ടേ? എനിക്കെന്റെ നിലയും വില അറിയാൻ മേഡം. ഇനി ഞാനിവിടെ നിൽക്കില്ല. അർച്ചന ഇവിടെ നിൽക്കണോ പോണോ എന്ന് തീരുമാനിക്കുന്നത് അമ്മയല്ല, ഞാനാ. ഇതെന്റെ ഭർത്താവിന്റെ വീടാ. മറ്റുള്ളവർ പറയുന്നതിന് കാത് കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? കേസിന്റെ കാര്യത്തിന് അർച്ചന ഇപ്പൊ എന്റെ കൂടെ തന്നെ നിൽക്കണം. ഇനി എന്ത് പ്രതീക്ഷ? അർച്ചനയുടെ മോനെ നമുക്ക് കണ്ടുപിടിക്കാം. 4 ദിവസം വൈകി ചെന്നതിന് പോലീസ് ഇപ്പോഴും നമ്മളെയാ പഴിക്കുന്നത്. കുഞ്ഞിനെ പ്രസവം വരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ? അർച്ചനയുടെ പ്രാർത്ഥന മതി കുഞ്ഞിനെ തിരിച്ചു കിട്ടാൻ. മുറിയിലോട്ട് ചെല്ല. നീ ഉറങ്ങുവാണോ? വിശപ്പൊന്നും ഇല്ലേ നിനക്ക്? ഉണർന്ന ഉടനെ എന്റെ കുഞ്ഞിനമ്മ പാല് തരാം കേട്ടോ. മോന് മുലപ്പാല തരേണ്ടതെന്ന് അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടല്ല. അമ്മയ്ക്കതിനുള്ള ഭാഗ്യമില്ലാതെ പോയി. മുലപ്പാലിന്റെ സ്നേഹം കൂടി ഈ അമ്മ തരും മോന്. പൈസ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ അത് നടക്കുന്ന കാര്യമല്ല. അമ്മയ്ക്ക് കുഞ്ഞിനെ നഷ്ടമാവാനുള്ള സിറ്റുവേഷൻ ഞാൻ പറഞ്ഞതല്ലേ സുധി. ഇനി ഒന്നും ചെയ്യാനാവില്ല. കൈവിട്ട കല്ല് പോലെയാ കാര്യങ്ങള്. ഇനി അതിന് തിരിച്ചു പിടിക്കാനാവില്ല. എനിക്ക് പോകാനുള്ള സമയവുമായി. ഞങ്ങളെ ഒരു പരീക്ഷണത്തിലേക്ക് ദയവെയ്ത് ഫൈസി തള്ളിവിടരുത്. അതൊക്കെ എനിക്കറിയാം. പക്ഷേ ആ അമ്മ കുഞ്ഞിനു വേണ്ടി അവൾ അനുഭവിച്ച സങ്കടങ്ങൾ. അവിവാഹിതയായ അമ്മയെന്നല്ലേ ഫൈസി പറഞ്ഞത്? അതെ. എന്താ അവളുടെ പേര്? ഉഷ. ഒരു കുഞ്ഞിനെ അവൾക്ക് വളർത്താൻ കഴിയില്ല. അതിനുള്ള സാഹചര്യം ഒരു പെണ്ണിനുണ്ടാവില്ല. ഫൈസി അവളെ കണ്ടതല്ലേ? അത് അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഫൈസി അവളുടെ ഫോൺ നമ്പർ സംഘടിപ്പിച്ച് എനിക്കൊന്ന് താ. ഒരിക്കലും പിടിക്കപ്പെടാത്ത വിധം ഞാൻ അവളെ വിളിക്കാം. സുധി എന്താ പറയാൻ പോകുന്നത്? കുഞ്ഞു സുരക്ഷിതമായി ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയും. പേരും മേൽവിലാസവും വെളിപ്പെടുത്താതിരുന്നാ പോരെ. വളർത്തുന്ന സാഹചര്യം അവളോട് പറയാം. കുഞ്ഞിന്റെ ഭാവി എന്താവുന്ന ഉത്കണ്ഠ അവൾക്ക്. അതൊന്നും അല്ല സുധി, അവൾ കുഞ്ഞിനെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ വഴിയിലൂടെ അവളുടെ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഫൈസി, ദേ ഫൈസി എങ്ങനെയെങ്കിലും അവളുടെ ഫോൺ നമ്പർ ഒന്ന് വാങ്ങി എനിക്ക് താ. കുഞ്ഞിനെ ഞങ്ങൾ വിട്ടുതരുമെന്ന് ഫൈസി മനസ്സിൽ പോലും ചിന്തിക്കരുത്. ഞങ്ങൾ അതിന് തയ്യാറല്ല. ഫൈസി ആ നമ്പർ എനിക്ക് സെൻഡ് ചെയ്യേ. സുധി, ഞാനിത് പ്രതീക്ഷിച്ചതാ. ഫൈസി വിളിച്ചല്ലേ. നമ്മൾ കരുതിയതുപോലെ അല്ല കാര്യങ്ങള്.
ഡിസ്ചാർജായി മടങ്ങുന്ന വഴിക്ക് കുഞ്ഞിനെ ആരോ തട്ടിയെടുത്തതാ. അത്ര നല്ല ബാക്ക്ഗ്രൗണ്ട് അല്ല അവൾക്കുള്ളതെന്ന് ഫൈസിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായി. ഉഷ എന്ന അവളുടെ പേര്. അവളുടെ വീട്ടുകാരുടെ ഒത്താശയോടെയാ കുഞ്ഞ് അപഹരിക്കപ്പെട്ടത്. അതിലൊരു സംശയവും വേണ്ട. മൂന്നാല് ദിവസം ആരും കുഞ്ഞിനെ അന്വേഷിച്ച് വരാതിരുന്നതിൽ നിന്നും നമുക്കത് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഫൈസി അവളുടെ നമ്പർ അയച്ചു തരട്ടെ. യാത്രയുടെ ആവശ്യത്തിന് എറണാകുളത്ത് പോകുമ്പോൾ ഏതെങ്കിലും ലാൻഡ് ഫോണിൽ നിന്ന് ഞാൻ അവളെ വിളിക്കാം. ഈ പ്രശ്നം ഒതുക്കിയിട്ട് വേണം എനിക്ക് സിംഗപ്പൂരിലേക്ക് പോവാൻ. കടങ്കഥയൊന്നുമല്ല, ഒരു ജീവിത സത്യം. നമ്മൾ കണ്ട ആ കുഞ്ഞ് സുധിക്ക് അർച്ചനയിൽ ജനിച്ചതാണ്. സ്വന്തം കുഞ്ഞിനെയാ അവൻ കൈനീട്ടി വാങ്ങിയത്. രക്തം രക്തത്തിനോട് ചേർന്നു എന്ന് പറഞ്ഞ് ആശ്വസിക്കാനാവോ നമുക്ക്? എന്താ ഫൈസി പറഞ്ഞു വരുന്നത്? അർച്ചനയ്ക്ക് മുന്നിൽ മുഖം തിരിക്കാൻ എനിക്കിനി കഴിയില്ല. അതിന് അർച്ചന ഫൈസിയെ കാണുമെന്നോ? അവൾ ഫൈസിയുടെ മുന്നിൽ വന്ന് കുഞ്ഞിനെ ആവശ്യപ്പെട്ടതിന് ശേഷം പോരെ മുഖം തിരിക്കുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കാൻ. ഇത്രയും വേദനയും അപമാനവും സഹിച്ച് കുഞ്ഞിനെ പ്രസവിച്ച അർച്ചനയെ ഇനിയും അകറ്റി നിർത്തണം അല്ലേ? അവൾ നേരത്തെ രംഗത്ത് വരാതിരുന്നതിന് തക്കതായ കാരണങ്ങളുണ്ടായിരുന്നു. അതവൾ പോലീസിൽ അറിയിച്ചിട്ടുമുണ്ട്. കുഞ്ഞിന്റെ അച്ഛനെ പറ്റി അച്ഛനെ സൂചിപ്പിച്ചോ? ഇല്ല, സുധിയിൽ നിന്നും ഒരു സഹായവും വേണ്ടെന്ന് കരുതിയല്ലേ അവൾ ഒരു വിവരവും സുധിയെ അറിയിക്കാതിരുന്നത്? ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. നമ്മൾ കരുതുന്ന പോലൊരു പെണ്ണല്ല അവൾ. അർച്ചനയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്കും വേദനയുണ്ട്. പക്ഷേ നമ്മൾ നിസ്സഹായരല്ലേ ഫൈസി? കുഞ്ഞ് സുധിയുടെ കയ്യിലെത്തിയെന്ന് നമുക്ക് സമാധാനിക്കാം. നമ്മളിപ്പോ നിശബ്ദത പാലിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് ജീവിക്കാനുള്ള അർച്ചനയുടെ പ്രതീക്ഷ ആ കുഞ്ഞാണെന്നാ. പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവൾ പൊട്ടിക്കരഞ്ഞു എന്ന് SI ഷാജഹൻ എന്നോട് പറഞ്ഞു. എല്ലാം അറിഞ്ഞു വെച്ച് നിശബ്ദനാവാൻ എനിക്കെങ്ങനെ കഴിയും? ഒരു ദിവസവും കൂടി കാത്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇത് വിധിയാണ് ഫൈസി. വിധി എന്ന് പറഞ്ഞ് എനിക്ക് കൈ കഴുകാൻ പറ്റില്ല. കുഞ്ഞിനെ ഞാൻ ആവശ്യപ്പെടും. ഫൈസി, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും. ഒരു പാവപ്പെട്ട പെണ്ണിന്റെ കണ്ണീര് കാണാൻ എനിക്ക് വയ്യ. ഇനിയും അവളുടെ കണ്ണീര് വീണ അതിന് ഞാൻ വലിയ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. കുഞ്ഞിനെ തിരികെ വാങ്ങിക്കൊടുത്ത തീരുന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. പ്രശ്നങ്ങൾ തുടങ്ങാനാ പോകുന്നത്. അർച്ചനയ്ക്ക് സംഭവിച്ച കാര്യങ്ങളൊന്നും സുധിക്കറിയില്ല. അവളുടെ വിവാഹം കഴിഞ്ഞെന്ന് സുധി വിശ്വസിക്കുന്നു. പിന്നെ കുഞ്ഞിന്റെ മിസ്സിംഗ് കേസ് പുറത്തു വരാതിരിക്കാനാ പോലീസുകാർ ഇപ്പം ആഗ്രഹിക്കുന്നത്. പക്ഷെ കുഞ്ഞിനെ കൈ കിട്ടിയ ക്രെഡിറ്റ് കിട്ടാനായി പോലീസ് പ്രസ് മീറ്റ് നടത്തും. പോലീസുകാരങ്ങനെ ചെയ്യില്ല എന്ന് ഫൈസിക്ക് പറയാൻ പറ്റൂ? കുഞ്ഞിന്റെ അമ്മ ആരാണെന്ന് സുധിയും വിശ്വനാഥൻ സാറും അറിയും. പിന്നീടുണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഫൈസി ഒന്ന് ചിന്തിച്ചു നോക്ക്. നിരഞ്ജനയ്ക്ക് പിന്നീട് ജീവിച്ചിരിക്കാനാവില്ല. എനിക്ക് ഉറപ്പുണ്ട് അവൾ ആത്മഹത്യ ചെയ്യും. നമ്മൾ ഒരു നീതികേടും കാണിച്ചിട്ടില്ല ഫൈസി. ആ കുഞ്ഞിനെ നിരഞ്ജനയും സുധിയും തന്നെ വളർത്തട്ടെ. ഒരിക്കലും ഈ കേസ് തെളിയാനും പോകുന്നില്ല. പതുക്കെ പതുക്കെ അർച്ചനയും ഈ കേസിൽ നിന്ന് പിന്മാറും. നമുക്ക് അങ്ങനെ ചിന്തിക്കാനേ ഇപ്പൊ പറ്റൂ. ഫൈസി ഇപ്പൊ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കരുത്. യാത്ര പോലും പറയാതെ സുധീം നിരഞ്ജനയും പോയതിൽ ഗീത കുറച്ച് നീരസമൊക്കെ കാണിച്ചു. ഗീതയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ? പക്ഷെ കാര്യങ്ങളൊക്കെ നടന്നാലേ അറിയാമല്ലോ. ആ, ഏട്ടൻ ഡൽഹിയിൽ നിന്ന് വന്നാലുടൻ മൂന്നാറിൽ പോയി നിരഞ്ജനെ കാണാന്ന് പറഞ്ഞു. നീ അതോർത്ത് ടെൻഷൻ ആവണ്ട. ഗീതയെ എങ്ങനെ പറഞ്ഞു നിർത്തണോ നടരാജൻ അറിയാം. ശബരി ട്രെയിനിങ്ങിന് പോയതും എന്തുകൊണ്ടും നന്നായി. എല്ലാം കൊണ്ടും നമുക്ക് അനുകൂലമായ സമയം. എനിക്കങ്ങനെ തോന്നുന്നില്ല. എന്നെ ഇതിലേക്കൊന്നും കൂട്ടുകയും വേണ്ട. ഞായറാഴ്ച നമ്മൾ അങ്ങോട്ട് ചെല്ലുമെന്ന് ഞാൻ നിരഞ്ജനോട് പറഞ്ഞിട്ടുണ്ട്. പോകാൻ തീരുമാനിച്ചല്ലേ, പോയ്ക്കോ. അപ്പോ വിശ്വട്ട് എന്റെ കൂടെ വരുന്നില്ലേ? ജയന്തിക്ക് പോകണമെങ്കിൽ പോകാം. എന്റെ ഭാഗത്തുനിന്ന് ഒരു എതിർപ്പും ഉണ്ടാവില്ല. പക്ഷെ എന്നെ കൂടെ കൊണ്ടുപോകാന്ന് ജയന്തി കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. ഞാൻ അല്പം താഴ്ന്നു കൊടുത്തു എന്നത് ശരി തന്നെ, പക്ഷെ പാതാളത്തോളം താഴാൻ എനിക്ക് കഴിയില്ല. അവന്റെ മുന്നിൽ ഞാൻ ചെന്ന് നിന്നു കൊടുക്കുന്നത് നിനക്ക് കാണണം അല്ലേ? വിശ്വട്ടം കാണിച്ചത് വലിയ മനസ്സാണെന്ന് എനിക്ക് അറിയാഞ്ഞിട്ടല്ല.
അവനോട് പുറത്ത് പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും മനസ്സ് നിറയെ സ്നേഹമാണെന്ന് എനിക്കറിയാം. പിടിവാശി കാണിക്കുന്ന കുഞ്ഞിന്റെ മുന്നിൽ നമ്മൾ തോറ്റുകൊടുക്കുന്നില്ലേ? സത്യത്തിൽ അതൊരു തോൽവിയാണോ? മകൻ തന്റെ ഒപ്പം വളർന്നു കഴിഞ്ഞാലോ? എന്താ മറുപടിയില്ലേ? ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെ താഴണമെന്നാ ജയന്തി പറയുന്നേ? എന്നെ നാണം കെടുത്തിയെന്ന സന്തോഷത്തിലാ സുദീപോ. അവൻ എന്താണോ ഉദ്ദേശിച്ചത് അത് സാധിച്ചു. ഇനിയും ജയന്തി എന്നെ പ്രതീക്ഷിക്കരുത്. ജയന്തിക്ക് ആഗ്രഹം കാണുമെന്ന് എനിക്കറിയാം. നീ പോയിട്ടു വാ, ഒരു കുഞ്ഞുമായിട്ട് അവർ താമസിക്കുന്നതല്ലേ. വിശ്വട്ടം കൂടെ ഇല്ലാതെ ഞാൻ അങ്ങോട്ട് പോവില്ല. അതെന്റെയും തീരുമാന. എന്തോർത്തിരിക്കുക? എന്താ നീ എന്തിനാ നിന്ന് പറയുന്നേ? സാറിന്റെ ഇവിടെ അതെന്ത് ചോദ്യവാ? നിന്നെ കണ്ട് നല്ല രണ്ട് വാക്ക് പറയാൻ വേണ്ടിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. അതിന് സാറെന്തിനാ എന്റെ ദേഹത്തോട്ടത്? ഓ, നിന്റെ പറച്ചിൽ കേട്ടാത്തൊന്നും ആരും നിന്റെ ദേഹത്ത് ഇതുവരെ തൊട്ടിട്ടില്ലെന്ന്. നിന്റെ പേടി ഹേമാംബികയാണെന്ന് എനിക്കറിയാം. ഞാൻ നിന്നോട് മിണ്ടുന്നതേ അവൾ അറിയാതിരുന്ന പോരെ. അവള് പുറത്തെവിടെയോ പോയതാ, ഇപ്പോഴെങ്ങും വരില്ല. ആ സർവന്റും ഇന്ന് വന്നിട്ടില്ല. നിന്നോട് എന്തെങ്കിലും ഒന്ന് പറയാൻ ഇതുപോലൊരവസരം ഇനി കിട്ടത്തില്ല. നീ ഇങ്ങനെ കരഞ്ഞു വിഴിഞ്ഞിവിടെ ഇരുന്നാൽ നിന്റെ കുഞ്ഞിനെ കിട്ടത്തില്ല. നിനക്ക് വേണ്ടതെന്താ? നിന്റെ കുഞ്ഞിനെ കിട്ടണം. ഞാൻ കൊണ്ടുതരും നിന്റെ കുഞ്ഞിനെ. ഞാനത്ര നിസ്സാരക്കാരനൊന്നും അല്ല. ഹിമ പറഞ്ഞിട്ടില്ലേ, കേണലാ ഞാൻ. ഇവിടെ ആരും അറിയണ്ട. നാളെ ഞാൻ തിരുവനന്തപുരം വരെ ഒന്ന് പോകാം. പോലീസിൽ എനിക്കറിയാത്ത ആരുമില്ല. എല്ലാ പാർട്ടിക്കാരെയും എനിക്കറിയാം. ഞാൻ ഇറങ്ങിയാലേ ഈ കേസൊന്ന് ചൂടുപിടിക്കും. രണ്ടോ മൂന്നോ ദിവസം നീ എനിക്ക് താ, അതിനപ്പുറം പോവില്ല. നിന്റെ കുഞ്ഞിനെ ഞാൻ നിന്റെ കയ്യിലെത്തിക്കും. കുഞ്ഞിനെ കൈ കിട്ടിയാൽ ഹേമാംബിക പിന്നെ നിന്നെ ഇവിടെ നിർത്തത്തില്ല. നീ എവിടേക്കാ പോകുന്നതെന്ന് എന്നോട് പറഞ്ഞാൽ മതി. ഞാനൊരു സഹായം ചെയ്യുമ്പോഴേ തിരിച്ചിങ്ങോട്ടും വേണം. അത് പറയാതെ തന്നെ നിനക്കറിയാമല്ലോ, ഒരു പാല വിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. നിനക്ക് അതൊക്കെ അറിയാവുന്ന എനിക്കറിയാം. ഇന്ന് രാത്രി ഞാൻ നിന്റെ റൂമിൽ വരാം, കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടേ. എന്തിനാ രാത്രിയാക്കുന്നത്? ഇപ്പൊ തന്നെ ഇവിളെ വിളിച്ച് മുറിയിലോട്ട് ചെല്ല്. എന്നിട്ട് ആരെങ്കിലും വരുന്നുണ്ടോന്നറിയാൻ ഞാൻ ആ മുറിയുടെ പുറത്ത് കാവലിൽ നിൽക്കാം. അത് പിന്നെ ഹേമാംബിക നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. മിണ്ടി പോരുത്, എന്റെ മുമ്പിൽ നിന്ന് കസർത്ത് കാണിക്കുന്നു. കുഞ്ഞിന്റെ കാര്യം പറഞ്ഞപ്പോ ഇവിടെ കുഞ്ഞിന്റെ തന്ന നിങ്ങളാണോ? ഒരു പ്രസവം കഴിഞ്ഞ പെണ്ണാണെന്നുള്ള ചിന്ത പോലും നിങ്ങൾക്ക് ഇല്ലാതായി പോയല്ലോ. നിങ്ങൾ കാട്ടിക്കൂടുന്ന വൃത്തികേടുകളൊന്നും ഇതുവരെ ഞാൻ എന്റെ മോളോട് തുറന്നു പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ അല്ല, എന്റെ മാൻ ഓർത്തിട്ടാ ഞാൻ ഇതുവരെ പറയാതിരുന്നത്. ഇനി ഇത് വിട്ടുകൊടുക്കാൻ പറ്റില്ല. നിങ്ങളെ നിലയ്ക്ക് നിർത്താൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. വൃത്തികെട്ടവൻ, പോ എന്റെ മുമ്പിൽ നിന്ന് പോകാൻ. ഡേ, നീ എന്താടി അയാളുടെ മുമ്പിലും ചെന്ന് തൊഴുത് കരഞ്ഞോ? അയ്യോ, സാറ് അവിടേക്ക് വന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിന്നോട് മുറിക്ക് പുറത്തിറങ്ങരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, നീ അത് കേട്ടോടി. നിനക്കിവിടെ ഇരിപ്പുറക്കില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
അയാളെ അങ്ങോട്ട് വരുത്താൻ തന്നെയാ നീ അവിടെ ചെന്ന് നിന്നത്. നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ഞാൻ തിടുക്കം കൂട്ടുന്നത് അയാളെ പേടിച്ചിട്ട. നീയാണെങ്കിൽ ആരുടെയെങ്കിലും തലേ ചാരാൻ നിൽക്കുവെന്ന് എനിക്കറിയാം. നിന്റെ ചരിത്രം വെച്ച് നോക്കുമ്പോ നിനക്കൊരാൾ കൂടിയേ തീരൂ. ഇവിടുന്ന് ഇറങ്ങിയാലും നിനക്ക് ജീവിക്കണ്ടേ? അയാൾക്കാണെങ്കിൽ പെണ്ണെന്ന് എഴുതി കാണിച്ചാ മതി ഇളക്കം തുടങ്ങാൻ. നിന്നെ അവൾ ഇങ്ങോട്ട് കെട്ടിയെടുത്തപ്പോഴേ ഈ അപകടം ഞാൻ മനസ്സ് കണ്ടതാ. കണ്ണും കാതും തുറന്നു വച്ച ഞാൻ ഇതുവരെ കഴിഞ്ഞത്. ഇനിയും എന്തിനാടി പോകാന്ന് പറഞ്ഞു നിൽക്കുന്നത്? ഇറങ്ങി പോടി. എവിടെയാന്ന് വെച്ചാ പോയി തൊലയെ. എനിക്ക് സമാധാനം വേണം. അന്തസ്സായി ജീവിക്കുന്നവരാ ഞങ്ങൾ. അത് നിന്റെ അടവാണെന്ന് എനിക്കറിയാം. അവള് നിന്നെ പറഞ്ഞുവിടില്ലെന്ന് അറിഞ്ഞിട്ടല്ലേ നീ അതും പറഞ്ഞു നിൽക്കുന്നത്. മാഡത്തോടൊരു വാക്ക് പറയാതെ ഞാൻ ഇങ്ങനെ പോവും? അതൊക്കെ ഞാൻ പറഞ്ഞോളാം. നീ അതോർത്ത് വിഷമിക്കട്ട. ഇവിടെ നടന്നതൊക്കെ വിശദീകരിച്ച് തന്നെ ഞാൻ പറഞ്ഞോളാം. നീ വേഗം പോവാൻ നോക്ക്. ഇനി നീ ഇവിടെ നിന്ന പലതും സംഭവിക്കും. എടി, നിന്നോടാ പറഞ്ഞത് ആലോചിച്ച് നിൽക്കാതെ ഇറങ്ങി പോകാൻ. മാഡം വരത്, ഞാൻ പോവില്ല. മാഡം വന്നിട്ട് നീ പോയത് തന്നെ. എടി, നിന്റെ കൊച്ചിനെ കിട്ടില്ലെന്ന് ഞാനാ പറയുന്നത്. നീ ഇവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത് എന്തുദ്ദേശത്തിലാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഹേമാമ്പികയാണെങ്കിൽ ഇന്ന് തന്നെ നിന്നെ ഈ വീടിന്റെ പടി ഇറക്കിയിരിക്കും.